പ്രിയപ്പെട്ടവരെ, വൃദ്ധ മാതാപിതാക്കളുടെ സങ്കടകരമായ ജീവിത സമസ്യ കലാസാഹിത്യ മാധ്യമങ്ങളിലൂടെ ആവിഷ്കരിക്കാനുള്ള പ്രയത്നങ്ങൾ അടുത്ത കാലത്തായിട്ട് നമ്മുടെ സാംസ്കാരിക രംഗത്ത് ചിലതൊക്കെ ഉണ്ടായി. അതിൽ പലതും വളരെയേറെ ശ്ലാഘനീയമാണ്, ശുഭോദർക്കവുമാണ്. കാരണം വൃദ്ധ മാതാപിതാക്കളെക്കുറിച്ചുള്ള അവബോധം സമൂഹത്തിൽ കൂടുതൽ വ്യാപകമാക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. പല പ്രശ്നങ്ങളും, മുമ്പില്ലാത്ത പല പ്രശ്നങ്ങളും വൃദ്ധ ദമ്പതികൾ, വൃദ്ധ മാതാക്കളും പിതാക്കളും അനുഭവിച്ചു വരുന്നുവെന്നുള്ളത് നമ്മുടെ സമൂഹത്തിൻ്റെ ആന്തരികമായ ശൈഥില്യത്തിൻ്റെയും അതിൻ്റെ അപജയത്തിൻ്റെയും അധപ്പതനത്തിൻ്റെയും കൂടി ഒരടയാളമായിട്ട് വേണം നമുക്ക് കാണാൻ. സമൂഹത്തിൻ്റെ നിലവാരമെന്ന് പറയുന്നത് അതിൻ്റെ മൂല്യബോധമാണ്. ആ മൂല്യബോധത്തിൽ ഏറ്റവും പ്രധാനം നമ്മൾ ഈ ഭൂമിയിൽ വരാൻ തന്നെ കാരുണ്യവാനായ സർവശക്തൻ ഇടയാക്കുന്നത് മാതാപിതാക്കളിലൂടെയാണ്. അതിലാർക്കും സന്ദേഹം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല, എതിരഭിപ്രായം ഉണ്ടാവില്ല. മാതാപിതാക്കളാണ് മനുഷ്യൻ്റെ അസ്തിത്വത്തിന് നിദാനം. ആ മാതാപിതാക്കളുടെ ജീവിതത്തിൻ്റെ സ്വാസ്ഥ്യം കെടുത്തുന്ന രീതിയിൽ മക്കൾ തന്നെ പെരുമാറുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നത് സംസ്കാരത്തിന് നിരക്കുന്നതല്ല, മനുഷ്യത്വത്തിന് നിരക്കുന്നതല്ല, ഒരു രീതിയിലുള്ള ധാർമ്മികതക്കും നൈതികതക്കും നിരക്കുന്നതല്ല, മനുഷ്യൻ്റെ മൂല്യബോധത്തിന് ഒട്ടും നിരക്കുന്നതല്ല. അങ്ങനെയുള്ള ഒരു വലിയ സമസ്യ നമ്മുടെ നാട്ടിലും കേരളത്തിലും അത് വളരെ വർദ്ധിച്ചു വരികയാണ്. ഇപ്പോൾ ഇത് പറയാനുണ്ടായ കാരണം വൃദ്ധ മാതാപിതാക്കളുടെ ദുഃഖം, ജീവിത ദുഃഖം, അവരനുഭവിക്കുന്ന വലിയ പ്രതിസന്ധി, അത് ആവിഷ്കരിക്കാനുള്ള ഒരു വലിയ തീവ്രമായിട്ടുള്ള ശ്രമമാണ് ദ സൗണ്ട് ഓഫ് ഏജ് എന്ന് നാമകരണം ചെയ്യപ്പെട്ടിട്ടുള്ള ഹ്രസ്വചിത്രം. ഈ കലാശില്പം, ഈ കലാപരമായിട്ടുള്ള പ്രയത്നം, അത് വളരെ വൈകാരികമായിട്ടുള്ള പ്രക്ഷുബ്ധതയോടെ വൃദ്ധരായ മാതാപിതാക്കളുടെ സങ്കടങ്ങൾ, അവർ അനുഭവിക്കുന്ന ശ്വാസം മുട്ടുന്ന ദുഃഖം, അവരുടെ അകത്ത് വലിയ തീവ്രമായിട്ടുള്ള വേദനയുണ്ടാക്കുന്ന സംഗതിയാണല്ലോ. സഹിക്കാൻ വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ് മക്കളുടെ ഭാഗത്ത് നിന്നുള്ള അവഗണന. ബാക്കി എല്ലാവരും മനുഷ്യന് സഹിക്കാൻ കഴിഞ്ഞേക്കാം, പക്ഷേ സ്വന്തം മക്കൾ ചെറുപ്പത്തിലെല്ലാം കൊടുത്ത്, ജന്മം കൊടുത്ത്, ജീവിതം കൊടുത്ത്, അവരെ പോറ്റി പരിപാലിച്ച് വളർത്തി, ഓരോ ഘട്ടത്തിലും ആവശ്യമായതെല്ലാം കൊടുത്ത്, സ്നേഹവും വാത്സല്യവും കൊടുത്ത് വളർത്തിക്കൊണ്ടുവന്ന മക്കൾ തന്നെ നിഷേധിക്കുന്ന, അവർ തള്ളിപ്പറയുന്നവരായി മാതാപിതാക്കൾ മാറുമ്പോൾ പിന്നെ കുടുംബമില്ല, വീടില്ല, ഒന്നുമില്ല. എല്ലാം തകർന്നു. സമൂഹത്തിൻ്റെ അസ്ഥിവാരത്തെ തന്നെ തകർക്കുന്ന വിപത്താണത്. അത് വളരെ ശക്തമായിട്ടാണ് ദി സൗണ്ട് ഓഫ് ഏജ് എന്ന ഈ കലാശില്പത്തിലൂടെ ആവിഷ്കരിക്കപ്പെട്ടിട്ടുള്ളത്. അതിൻ്റെ കഥാപരമായിട്ടുള്ള ആഖ്യാനം, അതിൽ പങ്കെടുത്ത കലാകാരന്മാരുടെയും കലാകാരികളുടെയും ആവിഷ്കാരം, അതിൻ്റെ ഒരു സംവിധാനത്തിൽ കാണിച്ചിട്ടുള്ള സൂക്ഷ്മതല സ്പർശിയായ നിരീക്ഷണ പാടവം, ഇതൊക്കെ തന്നെ നിരീക്ഷണ പാടവം മാത്രമല്ല, ആവിഷ്കാര പാടവവും എല്ലാം കൂടി ചേർന്ന് ശരിക്കും ഒരു യഥാർത്ഥമായിട്ടുള്ള നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ നടക്കുന്ന കാര്യമാണ്. അത് ആ നടക്കുന്ന രീതിയിൽ തന്നെ തനിമ ചോർന്നു പോകാതെ, കൃത്രിമത്വം ലവലേശമില്ലാതെ, പൂർണ്ണമായ സ്വാഭാവികതയോടെ അത് സമൂഹത്തിന് മുമ്പിൽ എത്തിക്കുന്നതിൽ, അവതരിപ്പിക്കുന്നതിൽ, സമർപ്പിക്കുന്നതിൽ ഇതിൻ്റെ ശില്പികൾ വിജയിച്ചിരിക്കുന്നു. അത് അണിയിച്ചൊരുക്കിയവരൊക്കെ നമ്മുടെ അഭിനന്ദനത്തിന് തീർച്ചയായും അർഹരാണ്. കാരണം ഇതൊരു കലാപരമായ പ്രവർത്തനം മാത്രമല്ല, ഇതൊരു മാനുഷികമായിട്ടുള്ള കർമ്മമാണ്. ഇതിൻ്റെ ആകെയുള്ള സന്ദേശം മനുഷ്യത്വമാണ്. മനുഷ്യത്വമുള്ളവർ മാതാപിതാക്കളോട് ഇത് ചെയ്യരുത്, ഇങ്ങനെ പ്രവർത്തിക്കരുത് എന്ന് ഓരോ സ്പന്ദത്തിലും, ഈ കലാശില്പത്തിൻ്റെ, ഈ ഹ്രസ്വചിത്രത്തിൻ്റെ ഓരോ നിമിഷത്തിൻ്റെ സ്പന്ദത്തിലൂടെയും അതിങ്ങനെ വിളിച്ചു പറയുന്നുണ്ട്, അത് വിളംബരം ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു ഉള്ളിൽ തട്ടിക്കൊണ്ടല്ലാതെ അതൊരാൾക്ക് ഉൾക്കൊള്ളാൻ സാധിക്കില്ല അതിൻ്റെ സന്ദേശം. അതിന് വളരെ നല്ല തികവോടെ, കലാപരമായിട്ടുള്ള തികവോടെ, അതിലേറെ
അതിലേറെ അതിൽ പ്രകടിപ്പിച്ചിട്ടുള്ള ഒരു മനുഷ്യത്വത്തിൻ്റെ അവബോധം, അതൊക്കെ പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. ഇത് അണിയിച്ചൊരുക്കിയ ജിജോ, സുരേന്ദ്രൻ വാഴക്കാട്, ലിമ്മി ആൻറ്റോ, ഡോക്ടർ മാത്യു മാമ്പ്ര അടക്കമുള്ള ഒരു ടീം, ഒരു വലിയ സംഘത്തിൻ്റെ അധ്വാനമാണിത്. ഇത് ചെറിയ ഒരു സംഗതിയല്ല, വലിയ കാര്യമാണ്, വലിയ സന്ദേശമാണ്. നേരത്തെ സൂചിപ്പിച്ച പോലെ ഓരോ നിമിഷവും മനുഷ്യനെ സൂചിമുനയിൽ നിർത്തുന്ന അത്രമാത്രം വൈകാരികമായിട്ട് മനുഷ്യനെ പിടിച്ചുലക്കുന്ന, കാരണം ഈ ലോകത്ത് ഏറ്റവും വലിയ ഒരു ദുഃഖം മാതൃദുഃഖമാണ്, പിതൃദുഃഖമാണ്. ഞാൻ എൻ്റെ സംസാരങ്ങളിലൊക്കെ പിതാവിനെ കൊണ്ടുവരാൻ, നമ്മുടെ ആളുകൾക്ക് അതിൻ്റെ ഒരു ബോധം ഉണ്ടാക്കി കൊടുക്കാൻ ശ്രമം നടത്തുന്ന ഒരെളിയ വ്യക്തി എന്ന നിലയിലും, പ്രഭാഷണത്തിലൂടെയൊക്കെ അതിന് ശ്രമിച്ചു പോരുന്ന ഒരാളെന്ന നിലയിലും ഇതിൻ്റെ ഈ സന്ദേശം എനിക്ക് അതിങ്ങനെ അത് മനുഷ്യനെ ഉള്ളിൽ എത്രമാത്രം മതിക്കുന്നു. ഇത് ഈ മാതാവ് പിതാവ് എന്നൊക്കെ പറയുന്നത് തന്നെ ഉള്ളിലൊരിത്തിരി വികാരമുള്ളവർക്ക്, ഒരിത്തിരി സ്നേഹമുള്ളവർക്ക്, ഹൃദയമുള്ളവർക്ക്, നെഞ്ചിൻ്റെ കൂട്ടിൽ ഒരു ഹൃദയമുള്ളവർക്ക് ആർക്കും അതിൻ്റെ ഒരു പ്രേരണയെ തള്ളിക്കളയാൻ കഴിയില്ല. ഏറ്റവും വലിയ പ്രേരണയാണ് മാതാവും പിതാവും. ആ പ്രേരണയാണ് ഈ കലാശില്പത്തെ സാധ്യമാക്കിയത്, അതിനെ സമഗ്രമാക്കിയത്, അതിനൊരു വലിയ വിജയമാക്കിയത്. അതിൻ്റെ ആ വിജയശില്പികളെ മുക്തകണ്ഠം അഭിനന്ദിക്കേണ്ടതുണ്ട് എന്നെനിക്ക് തോന്നി. കാരണം ഇതൊരു കലാപരമായ പ്രവർത്തനമായിട്ടല്ല ഞാൻ കാണുന്നത്. ഇതൊരു കലാപരമായ സംരംഭമാണെങ്കിലും ഇതൊരു മാനുഷികമായിട്ടുള്ള കർമ്മമാണ്, ഇതൊരു ധാർമ്മികമായിട്ടുള്ള കർമ്മമാണ്, ഇത് നൈതികമായിട്ടുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്. ചുട്ട് പൊള്ളുന്ന ബേണിംഗ് ട്രൂത്ത്, അതാണ് ഇതിനെ ഓർമ്മപ്പെടുത്തുന്നത്. ദ സൗണ്ട് ഓഫ് ഏജ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പോൾ നമുക്കറിയാലോ അല്ലേ, പ്രായത്തിൻ്റെ ശബ്ദം എന്നോ അല്ലേ, പ്രായത്തിൻ്റെ ശബ്ദം, സ്വരം, പ്രായത്തിൻ്റെ ശബ്ദം. പ്രായമാണ് പ്രശ്നം, പക്ഷെ എല്ലാവർക്കും പ്രായമാവും. ഇന്നത്തെ കുഞ്ഞ് നാളത്തെ യുവാവ് മറ്റന്നാളത്തെ വൃദ്ധൻ, അല്ലെങ്കിൽ യുവതി വൃദ്ധ. ഇത് ജീവിതത്തിൻ്റെ ചാക്രികമായിട്ടുള്ള സ്വാഭാവികതയിൽ സംഭവിക്കുന്ന ഒരു സാധാരണ പ്രതിഭാസമാണ്. അതിനങ്ങനെ തന്നെ കാണണം. അല്ലാതെ ശാരീരികമായൊരു അവശത എത്തിയാൽ മാതാപിതാക്കളോട് പിന്നെ എന്തു ആവാം, അവരെ മൂലക്കിരുത്തിയിട്ട് മക്കൾ വലിയ യോഗ്യരാകാം എന്നുള്ള ആ വിചാരം, അത് സംസ്കാരത്തിന് നിരക്കുന്നതല്ല, അത് മനുഷ്യത്വത്തിന് നിരക്കുന്നതല്ല എന്ന് മലയാളി സമൂഹത്തോട് വിളിച്ചു പറയുന്ന ഈ ഒരു മഹാസംരംഭത്തിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരെ ഞാൻ ഹൃദയത്തോടെ അനുമോദിക്കുന്നു. ഇത് അവതരിപ്പിച്ചവരൊക്കെ ശരിക്കും ഇങ്ങനെ നമ്മൾ അതിൻ്റെ ആ ഒരു തനിമ, അതിൻ്റെ ഒരു സ്വാഭാവികത അത് ഉൾക്കൊണ്ടുകൊണ്ടാണ് ഓരോ പങ്കും ഓരോരുത്തരും അതിൽ നിർവഹിച്ചിട്ടുള്ളത്. ഇങ്ങനെ ഒരു തീം, ഒരു പ്രമേയം തിരഞ്ഞെടുത്തതിലും അതിനെ ഇത്രമാത്രം സുശക്തമാക്കി സമൂഹത്തിലേക്ക് സംവേദനം ചെയ്യുന്നതിനും മുന്നോട്ട് വന്ന ഈ സുഹൃത്തുക്കളെ മുക്തകണ്ഠം ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട്, എനിക്ക് വളരെ പരിചയമുള്ള സുരേന്ദ്രൻ വാഴക്കാടാണ് സത്യത്തിൽ എനിക്കിത് പരിചയപ്പെടുത്തിയത്. സുരേന്ദ്രൻ പലപ്പോഴും ഇതിനെപ്പറ്റി എന്നോട് സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോഴാണ് എനിക്കതിനെക്കുറിച്ചൊന്ന് പറയണമെന്ന് തോന്നിയത്. ഞാൻ സുരേന്ദ്രനെയും സുഹൃത്തുക്കളെയും, സുരേന്ദ്രൻ്റെ സഹപ്രവർത്തകരെയും ഇതിൻ്റെ പേരിൽ ഇതവർ അനുമോദനം അർഹിക്കുന്നുണ്ട്. ഇത് മാതാപിതാക്കളെ ആദരിക്കുന്ന, സ്നേഹിക്കുന്ന മുഴുവൻ ആളുകളും, ഞാനും എന്നെ കേൾക്കുന്ന എൻ്റെ സഹോദരങ്ങളെ പോലെ പിതാവിൻ്റെ തണലും നിഴലുമാണ്, മാതാവിൻ്റെ കാൽപ്പാടുകളിലാണ്. അങ്ങനെ തന്നെയാണ് നമ്മളൊക്കെ, അങ്ങനെ തന്നെ ആയിരിക്കട്ടെ. അങ്ങനെയുള്ള നമുക്കാർക്കും നമ്മുടെ ഈ യുവ സുഹൃത്തുക്കളുടെ ഈ മഹനീയമായിട്ടുള്ള പരിശ്രമത്തെ കാണാതിരിക്കാൻ സാധിക്കില്ല. ഒരുപാട് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായ കാര്യങ്ങളൊക്കെ നടക്കുന്ന ഈ കാലത്ത് ആവശ്യമില്ലാത്ത പലതിൻ്റെ പേരിലും, കലയുടെ പേരിലും സാഹിത്യത്തിൻ്റെ പേരിലും മറ്റു പലതിൻ്റെ പേരിലും അരങ്ങ് തകർക്കുന്ന ഒരു കാലത്ത്, വേണ്ടാത്ത കാര്യങ്ങളും വിവാദങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കലാസാഹിത്യ മാധ്യമങ്ങൾ ദുരുപയോഗപ്പെടുത്തപ്പെടുന്നൊരു കാലത്ത് ഇങ്ങനെയുള്ള സാർത്ഥകമായിട്ടുള്ള പരിശ്രമങ്ങൾ സമൂഹത്തെ നേർവഴിക്ക് നടത്താനും, സമൂഹത്തിൻ്റെ ഉൾക്കനം വർദ്ധിപ്പിക്കാനും, സമൂഹത്തിൻ്റെ നട്ടെല്ലായിരിക്കുന്ന നൈതിക ബോധത്തെ നവീകരിക്കാനും സഹായിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ.
സ്നേഹാഭിവാദ്യങ്ങൾ.